സുപ്രഭാതം സുഹൃത്തുക്കളെ, യോഗ സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ശ്വാസതടസ്സം, കിതപ്പ് ഇത് അനുഭവിക്കുന്നവർക്ക് സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ശ്വസനക്രിയയും ആസനവുമായിട്ടാണ്. സുഖാസനത്തിൽ നട്ടെല്ല് നിവർന്ന് ഇരിക്കണം. ഇരുന്നിട്ട് ശ്വാസം എടുക്കുമ്പോൾ കുറഞ്ഞ അളവിൽ കുറഞ്ഞ സമയത്തും ശ്വാസം വിടുമ്പോൾ അത് കൂടിയ സമയത്തുമായിട്ട് എടുക്കാനുള്ള പരിശ്രമം ഈ ശ്വാസതടസ്സത്തിന് വളരെ നല്ലതാണ്. ഇതുപോലെ നമുക്ക് ശ്വാസം എടുക്കുന്നത് ശ്വാസം വിടുന്നത് അതായത് 5 എണ്ണിയപ്പോൾ ശ്വാസം എടുക്കുകയും ശ്വാസം വിട്ടത് 7 എണ്ണുന്നിടം വരെ. അപ്പം ദീർഘമായിട്ട് ശ്വാസം വിടണം. അത് വളരെ നല്ല ഒരു ശ്വസനക്രിയയാണ്. പിന്നെ നെഞ്ച് വിടർത്തുന്നത്, നെഞ്ച് വിടർത്തിയുള്ള ശ്വസനക്രിയ ശ്വാസകോശത്തിന് വലിവ് കൊടുക്കും, അതിനെ വലിയുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഒരെണ്ണം ഇങ്ങനെ നമ്മൾ കൈകൾ കൂപ്പി വയ്ക്കുക. ശ്വാസം എടുക്കുമ്പോൾ ബ്രീത്ത് ഇൻ, അതിനെ വിടർത്തുക. ശ്വാസം വിടുമ്പോൾ കൈകൾ അടുപ്പിച്ച് കൊണ്ടുവരിക. പിന്നെ നമസ്കാരം മുദ്ര വെച്ചിട്ട് ശ്വാസം എടുക്കുമ്പോൾ കൈകൾ മുന്നിലേക്ക് വിടർത്തി, ശ്വാസം വിടുമ്പോൾ കൈകൾ ചേർത്ത് നമസ്കാരം. അപ്പോൾ ഇത്തരത്തിൽ 3 ശ്വസനക്രിയ. അത് കഴിഞ്ഞ് പർവ്വതാസനം വളരെ നല്ലതാണ്. അത് ചെസ്റ്റ് ഇങ്ങനെ ഉയർന്നു പോകുന്നത്. ബ്രീത്ത് ഇൻ, ശ്വാസം എടുത്തും കൊണ്ട് കൈകൾ ഉയർത്തി, കൈവിരലുകൾ ഉള്ളിൽ കയറ്റി മലർത്തി പിടിച്ച് വലിഞ്ഞിരിക്കുക. ശ്വാസകോശം വികസിക്കുന്നു. സങ്കല്പത്തിലൂടെ അതറിയുക. ശ്വാസം വിട്ടുകൊണ്ട് സാവകാശത്തിൽ തിരിച്ചെത്തുക. ഇനി ഇതേപോലെ തന്നെ ഒരു ആട്ടം, പനയാട്ടം പോലെ വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് പർവ്വതാസനം പോലെ തന്നെ കൂട്ടിപ്പിടിച്ചിട്ട് ശ്വാസം വിട്ടുകൊണ്ട് ഒരു വശത്തേക്ക് ശ്വാസം എടുത്ത് തിരിച്ചെത്തി, ശ്വാസം വിട്ട് വശത്തേക്ക് ശ്വാസം എടുത്ത് തിരിച്ചെത്തി. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കാം. ഇത് ശ്വാസകോശത്തിനെ ബലപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു, കൂടുതൽ നേരം ശ്വാസം പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുന്നു. അത് കഴിഞ്ഞ് റിലാക്സേഷൻ, വിശ്രമം വളരെ നല്ലതാണ്. ഇതേ ഇരിപ്പിൽ ഇരുന്ന് തന്നെ എൻ്റെ ശ്വാസകോശത്തെ ശക്തിപ്പെടുത്തുവാൻ ഞാൻ ഇന്ന് ചെയ്ത ശ്വസനക്രിയയും ആ ശ്വസനക്രിയയിൽ കിട്ടിയ വ്യായാമവും ഒപ്പം തന്നെ ചെയ്ത പർവ്വതാസനവും ഒപ്പം തന്നെ ചെയ്ത പനയാടലും ഉപകാരപ്രദമായിരുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് യോഗ അവസാനിപ്പിക്കാവുന്നതാണ്. ഇത് തുടർന്ന് ചെയ്യുക, ദിവസവും ചെയ്യുക. ബൈ.